ഗൈസ്, റസീനയാണ് ടി സി ഓട്ടോ ഗാരേജിൽ നിന്ന്. ഇന്ന് നമ്മുടെ ഗാരേജിൽ വന്നിട്ടുള്ളത് 2023 ഫോർഡ് ടെറിട്ടറിയാണ്. കസ്റ്റമറിൻ്റെ കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ വണ്ടി എടുക്കുമ്പോൾ കുറച്ച് മിസ്ഫയർ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ ടൈമിങ്ങിൽ കുറച്ച് ലീക്കേജ് ഒക്കെ ഉണ്ട്. ഒരു വണ്ടിക്ക് ടൈമിംഗ് ലീക്കേജ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ VVT മാൽഫങ്ഷൻ ഉണ്ടാവുകയും അതുപോലെ തന്നെ നമ്മുടെ ടൈമിംഗ് ബെൽറ്റ് കംപ്ലയിൻ്റ് ആവുകയും ചെയ്യും. ഈ VVT മാൽഫങ്ഷൻ എന്ന് പറയുമ്പോൾ പ്യുവർ ആക്സിലറേഷൻ, പിന്നെ ചെക്ക് എഞ്ചിൻ ലൈറ്റ്, ഇതെല്ലാം നമ്മുടെ വണ്ടിയിൽ വരും. അപ്പോൾ നിങ്ങൾ എല്ലാം മീൻസ് കറക്റ്റായിട്ട് എന്നും ഡെയിലി, അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് ഡെയിലി ഓയിൽ ചെക്ക് ചെയ്യുക, കൂളൻ ചെക്ക് ചെയ്യുക, എന്തെങ്കിലും ലീക്കേജ് ഉണ്ടോ ചെക്ക് ചെയ്യുക, കറക്റ്റ് ഒരു ടൈം പീരീഡ് കഴിയുമ്പോൾ അതിൻ്റെ ബെൽറ്റ് ചേഞ്ച് ചെയ്യുക. ഇതൊക്കെ ചേഞ്ച് ചെയ്യാതിരിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് ഈ സംഭവങ്ങളൊക്കെ, ഈ ടൈമിംഗ് ലീക്കേജ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇത് ഫുള്ളും, ഈ ഒരു സൈഡ് ഫുള്ളും തന്നെ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള പണിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ അതെല്ലാം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി എന്ത് വണ്ടികളുടെ എന്ത് പ്രശ്നം ഉണ്ടായാലും നിങ്ങൾക്ക് TC ഓട്ടോ ഗാരേജുമായിട്ട് ബന്ധപ്പെടാം. ഓക്കെ, ബൈ.